വചന വയൽ ഡെയിലി ലൈറ്റ് ഏപ്രിൽ 21 വിശുദ്ധ കോൺറാഡ്. സ്വർഗത്തിൽ നിന്നുള്ള ഒരു സമ്മാനമാണ് ഇന്നത്തെ വിശുദ്ധൻ. ജർമ്മനിയിൽ ബവേറിയ പാഴ്സം എന്ന സ്ഥലത്ത് 1818 ഡിസംബർ 22 വലിയ ഒരു കർഷക കുടുംബത്തിലാണ് കോൺറാഡ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ബർത്തലോമിയോയും ജർത്രൂദും ബവേറിയയിലാണ് താമസിച്ചിരുന്നത്. നെപ്പോളിയൻ്റെ യുദ്ധം വരുത്തിയ വിനാശങ്ങളിൽ നിന്ന് ആ പ്രദേശം കരകയറുന്ന നാളുകളായിരുന്നു അത്. സമാധാനം സ്ഥാപിക്കുന്നവനും ഏകാന്ത പ്രാർത്ഥന ഏറെ ഇഷ്ടപ്പെട്ടിരുന്നവനുമായ കോൺറാഡ് 1852 33 വയസ്സിൽ കപ്പൂച്ചിൻ സഭയിൽ ഒരു ബ്രദറായി ചേർന്നു. ആൾട്ട് ഓറ്റിങ്ങിലുള്ള ഒരു ആശ്രമത്തിലേക്ക് അദ്ദേഹം അയക്കപ്പെട്ടു. ആ നഗരത്തിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രസിദ്ധമായൊരു തീർത്ഥാടന കേന്ദ്രമായിരുന്നു അത്. സന്ദർശനത്തിന് വരുന്ന ആൾക്കാരെ സഹായിക്കുവാൻ ഒരു പോർട്ടറായി കോൺറാഡ് അവിടെ ശുശ്രൂഷ ചെയ്തു. ക്ഷമയോടും വിശുദ്ധിയോടും കൂടി ആ ശുശ്രൂഷ അദ്ദേഹം നിർവഹിച്ചു. ഒരു ഫ്രാൻസിസ്കൻ സഹോദരൻ എന്ന നിലയിൽ അവിടെ എത്തുന്ന എല്ലാവരോടും ഫ്രാൻസിസ് അസീസിയെ നിർദ്ദേശിച്ച ഫ്രാൻസിസ്കൻ ആദിത്യ മര്യാദ പുലർത്തുകയും പാവങ്ങളെ ഔദാര്യത്തോടെ സഹായിക്കുകയും ചെയ്തു. ആ പ്രദേശത്തുള്ള കുട്ടികളുമായി നല്ല സൗഹൃദം സ്ഥാപിക്കുകയും അവരെ ദൈവസ്നേഹത്തിലേക്ക് നയിക്കുകയും മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് മാലാഖയ്ക്കടുത്ത ഉപവിയോടെ ശുശ്രൂഷകൾ ചെയ്ത് അവരെ സഹായിച്ചു. വിശുദ്ധ കുർബാനയുടെ മുൻപിൽ മണിക്കൂറുകളോളം പ്രാർത്ഥനയിൽ ചെലവഴിച്ചു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം തേടി തനിക്ക് വേണ്ടിയും മറ്റെല്ലാവർക്കു വേണ്ടിയും അദ്ദേഹം പ്രാർത്ഥിച്ചു. ക്ഷമാശീലനായ കോൺറാഡ് തൻ്റെ ജോലി 1894 അദ്ദേഹത്തിൻ്റെ മരണത്തിന് 3 ദിവസം മുൻപ് വരെ നിർവഹിച്ചു. 40 വർഷങ്ങൾക്ക് ശേഷം 1934 വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. വിശുദ്ധ കോൺറാഡിൻ്റെ ജീവിതം വരച്ചു കാട്ടുന്ന തിരുവചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 20:28 തിരുവചനം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും അനേകരുടെ മോചനദ്രവ്യമായി സ്വജീവൻ കൊടുക്കാനും മനുഷ്യപുത്രൻ വന്നിരിക്കുന്നതുപോലെ തന്നെ. വിശുദ്ധ കോൺറാഡ് നമുക്ക് നൽകുന്ന സന്ദേശം. ചെസ്റ്റർടൺ ഇങ്ങനെ പറയുന്നുണ്ട്, ദ മൊമെന്റ് വി ഹാവ് എ ഫിക്സ്ഡ് ഹാർട്ട് വി ഹാവ് എ ഫ്രീ ഹാൻഡ്. കോൺറാഡിനെ മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം എവിടെയാണ് ഉറപ്പിച്ചിരുന്നത് എന്ന് നാം മനസ്സിലാക്കണം. പ്രാർത്ഥനയിൽ ദൈവത്തിൽ ഹൃദയം ഉറപ്പിച്ച് തൻ്റെ സാന്നിധ്യ വലയത്തിലെത്തുന്നവർക്കെല്ലാം ആശ്വാസ കുളിർക്കാറ്റായി അദ്ദേഹം മാറി. നമുക്കും ഇത് മാതൃകയാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ച് ഏവർക്കും സ്നേഹസാന്ത്വനം പകരുന്ന ദൈവിക സാന്നിധ്യത്തിൻ്റെ അടയാളമായി എന്നെയും മാറ്റണമേ. ആമീൻ.